അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുർ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിദല്ലാഹി മബഅദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, പരിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവ് നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. മനുഷ്യൻ്റെ നന്മ തിന്മകളെ തീരുമാനിക്കപ്പെടുന്ന ദിവസം, ഒരുപാട് അടിമകൾക്ക് അള്ളാഹു തആല പാപമോചനം നൽകുന്ന ദിവസം, ദുആക്ക് ഉത്തരം ലഭിക്കുന്ന അഞ്ച് രാത്രികളിൽ ഒന്ന്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാതെ രാത്രിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്ന രാവ്, ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത പ്രത്യേകതകളും മഹത്വങ്ങളുമാണ് പണ്ഡിതന്മാർ ബറാഅത്ത് രാവിന് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കുന്നത്. വളരെ ശ്രേഷ്ഠകരമായിരിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ്. നിരവധി ഗ്രന്ഥങ്ങളാണ് ഈ വിഷയം പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിൽ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ സത്യവിശ്വാസികളായ ആളുകൾ അവരെ ഇബാദത്ത് ചെയ്തുകൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുമൊക്കെ കഴിഞ്ഞുകൂടുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ രാത്രിയിൽ ചെയ്യേണ്ട ചില കർമ്മങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ബറാഅത്ത് രാവിൽ നമ്മൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ. ഒന്നാമത്തത്, ഒരു യാസീൻ ഓതിയിട്ട് ആയുസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാം. ആദ്യം ഒരു യാസീൻ ഓതുക, എന്നിട്ട് അതിന് ഉടനെ തന്നെ ദുആ ചെയ്യാം ആയുസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ. രണ്ടാമത്തെ കാര്യം, രണ്ടാമത് വീണ്ടും ഒരു യാസീൻ ഓതുക, എന്നിട്ട് അതിൻ്റെ ശേഷം റിസക്കിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാം. മൂന്നാമത് വീണ്ടും ഒരു യാസീൻ ഓതുക, എന്നിട്ട് സൽമരണത്തിന് വേണ്ടിയും വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്താൻ വേണ്ടിയുമൊക്കെ ദുആ ചെയ്യാം. ഇതിനോടുകൂടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയും നമ്മൾ ഈ യാസീനുകൾ ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്യാം. മൂന്ന് യാസീനും ഒന്നിച്ചോതിയിട്ട് അങ്ങനെ അവസാനം ദുആ ചെയ്യുന്നതിനേക്കാൾ ഉചിതം മേൽ പറഞ്ഞതുപോലെ ഓരോരോ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നതാണ്. നാലാമത്തെ കാര്യം, സൂറത്തു ദുഹാൻ ഒരു തവണ ഓതുക, അല്ലെങ്കിൽ മൂന്ന് തവണ ഓതുക. മൂന്ന് തവണ ഓതാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഓതുക. അഞ്ചാമത്തെ കാര്യം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ് എന്ന ദിക്കർ 100 തവണ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ് എന്നുള്ള ദിക്കർ 100 തവണ. ആറ്, അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത് ലാ തുഅഖിദ് ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്നുള്ള ദിക്കർ 70 തവണ ചൊല്ലുക. ഏഴാമത്തെ കാര്യം, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ വ നിഅമൽ മൗല വ നിഅമൽ നസീർ എന്നുള്ള ദിക്കർ 100 തവണ ചൊല്ലുക. എട്ട്, സ്വലാത്ത് 100 തവണ ചൊല്ലുക. ഒമ്പതാമത്തെ കാര്യം, അന്ന് നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഖബർ സിയാറത്ത് ചെയ്യുക. പത്താമത്തെ കാര്യം, നമ്മൾ ദുആ ചെയ്യുക. എന്താണ് ദുആ ചെയ്യേണ്ടത്? പ്രത്യേകമായി പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു ദുആ ഉണ്ട്. ആ ദുആ ആണെങ്കിൽ ഏറ്റവും ഉചിതമാണ്. അതല്ലാത്ത മറ്റുള്ള പ്രാർത്ഥനകളാണെങ്കിലും ഏതാണെങ്കിലും ദുആ ചെയ്യാം. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ദിവസം പ്രത്യേകം ദുആ ചെയ്യണമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ദുആ, ആ ദുആ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ അത് കാണാവുന്നതാണ്. ബറാഅത്തിൻ്റെ രാത്രിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ ചൊല്ലുന്നതിനോട് കൂടെ നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ ഹബ് ലനാ ഖൽബൻ തഖിയൻ നഖിയൻ മിനശ്ശർക്കി ബരീഅൻ ലാ കാഫിറൻ വലാ ശഖിയ. അല്ലാഹുമ്മ അഹീനാ ഹയാത സ്വഅദാ വാമിതിനാ മൗത ശുഹദാ വഹ്ശുർനാ ഫീ സുംറത്തിൽ അംബിയാ ഇവൽ അസ്ഫിയാ. അല്ലാഹുമ്മ ഇൻ കുന്ത കതബത ഇസ്മീ ഫീ ദീവാനി സുഅദാ ഫലക അൽഹംദു വലക ശുക്ർ വ ഇൻ കുന്ത കതബത ഇസ്മീ ഫീ ദീവാനിൽ അഷ്ഖിയാ ഫംഹു അന്നി ഇസ്മ ശഖാവതി വ അസ്ബിതനി ഫീ ദീവാനി സുഅദാ ഫ ഇന്നക ഖുൽത വ ഖൗലുക അൽഹഖ് യംഹു അല്ലാഹു മാ യശാ വ യുസ്ബിതു വ ഇൻദഹു ഉമ്മുൽ കിതാബ്.
യാദൽ ജലാലി വല്ലിക്കറാം ലഹറൽ ലാജിഈന വജാരൽ മുസ്തജീരീൻ وأمان الخائفين برحمتك يا أرحم الراحمين إلهي جودك دلني عليك وإحسانك قربني إليك أشكو إليك ما لا يخفى عليك وأسألك ما لا يعسر عليك إذ علمك بحالي يكفي عن سؤالي يا مفرج كرب المكروبين فرج عني ما أنا فيه لا إله إلا أنت سبحانك إني كنت من الظالمين فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين اللهم يا ذا المن ولا يمن عليك يا ذا الجلال والإكرام يا ذا الطول والإنعام لا إله إلا أنت ظهر اللاجئين وجار المستجيرين ومأمن الخائفين وكنز الطالبين اللهم إن كنت كتبتني عندك في أم الكتاب شقيا أو محروما أو مطرودا أو مقترا علي في الرزق فمهني بفضلك شقاوتي وحرماني وطردي وإقتار رزقي وأثبتني عندك في أم الكتاب سعيدا مرزوقا موفقا للخيرات فإنك قلت وقولك الحق في كتابك المنزل على لسان نبيك المرسل يمحو الله ما يشاء ويثبت وعنده أم الكتاب وأسألك اللهم بحق التجلي العظم في ليلة النصف من شهر شعبان المكرم التي يفرق فيها كل أمر حكيم ويبرم أن تكشف عني من البلاء ما أعلم ولا أعلم فاغفر لي ما أنت به أعلم إنك أنت الأعز الأكرم آمين برحمتك يا أرحم الراحمين وصلى الله على سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين سبحان ربك ورب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين അപ്പ ഈ പ്രാർത്ഥന കൂടെ അതിൽ ഉൾക്കൊള്ളിച്ചാൽ വളരെ നന്നായിരിക്കും അതുപോലെ തന്നെ ഇത് മാത്രമല്ല വളരെ ഹ്രസ്വമായിട്ട് ഞാൻ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ ഇതിനപ്പുറം സ്വലാത്തുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാലും ദിക്റുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാലും അതുപോലെ തന്നെ മുതലക്കായ സുന്നത്ത് നിസ്കാരങ്ങളും വിശുദ്ധ ഖുർആൻ പാരായണമൊക്കെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ ആ രാത്രിയിൽ നമുക്ക് സാധിച്ചാൽ അത് വലിയ ഒരു തോഫീക്കും വലിയ അനുഗ്രഹവുമായിരിക്കുമെന്നത് തീർച്ചയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ പരിശുദ്ധമായ രാത്രിയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ കോടാനുകോടി അടിമകൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുമ്പോൾ ഒരുപാട് അടിമകൾക്ക് സ്വർഗീയ പ്രവേശനം നൽകപ്പെടുമ്പോൾ നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെടുമ്പോൾ ആ സച്ചരിതരായ അടിമകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ ആമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു